നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു 4 ദിവസം മുന്നേ വിരിച്ചിറങ്ങിയ എൻ്റെ നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഞാൻ കൂടുതലും ചെയ്യണത് നാടൻ കോഴിയാണ്. 2 മുട്ടക്കോഴിയും മാത്രമുണ്ട്. പിന്നെ നാടൻ കോഴി ഇപ്പോൾ ഒരു 10-25ഓളം നാടൻ കോഴി ഉണ്ട്. ഇപ്പോൾ ഞാനെന്താ വിരിച്ചിറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ട്രിപ്പ് വെച്ചിട്ടുമുണ്ട്. ഒരു 11 മുട്ടായിട്ട് ഒരു കോഴിനെ വെച്ചിട്ടും കൂടി ഉണ്ട്. അപ്പോൾ വിരിച്ചിറങ്ങിയതിൻ്റെ ശേഷം ഞാനത് ഇതേപോലെ ലൈറ്റ് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ബ്രൂഡർക്ക് മാറ്റിയിട്ടുണ്ട്. ഇതാകുമ്പോൾ ആവശ്യത്തിന് ചൂട് കിട്ടും ചെയ്യും. അപ്പോൾ ഇതിന് തള്ളനെ മാറ്റി കഴിഞ്ഞാൽ തള്ളയുടെ പൊരുത്ത് മാറിക്കഴിഞ്ഞാൽ തള്ള പെട്ടെന്ന് മുട്ടിട്ടുകൊണ്ടിരിക്കും. അതല്ല, ഇവരുടെ കൂടെ വിട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു 2-2.5 മാസം ഇവർ പിന്നാലെ നടക്കും. പിന്നെ അത് മുട്ടലുണ്ടാവില്ല, സമയമെടുക്കും. ഇപ്പം ഞാനാണ് ഇതിന് നെല്ലിൻ്റെ തവിട് അടിയിൽ വിരിച്ചു കൊടുത്ത് കുടിക്കാനുള്ള വെള്ളം വെച്ച് തീറ്റായിട്ട് സ്റ്റാർട്ടറാണ്. സ്റ്റാർട്ടർ നമ്മൾ കറക്റ്റ് ഒരു 2 മാസം കൊടുക്കുകയാണെങ്കിൽ കോഴി ഏകദേശം ഒരു നല്ലൊരു വളർച്ചയിലെ കോഴി നല്ല ഉഷാറിൽ വരും. പിന്നെ മരുന്നൊന്നും കൊടുത്തിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറയാറുണ്ട്, ഇടത്ത് കണ്ണിലും വലത് മുറ്റിലും അങ്ങനെയായിട്ട് മരുന്ന് എത്തിക്കണം. പക്ഷെ ഇപ്പോൾ ഈ മരുന്ന് കിട്ടണമെങ്കിൽ എളുപ്പമല്ല, ഇവിടെ കിട്ടാൻ പാടാണ്. പിന്നെ ഗുരുവായൂരേക്ക് പോകണം. കുറേ സ്ഥലത്ത് ഈ മൃഗങ്ങളെ മരുന്ന് കിട്ടുന്ന കടയല്ല, മുടക്കായ കാരണം അത് കൊടുത്തിട്ടില്ല. ഇനി മറ്റേ കുത്തിവെപ്പ് വരുമ്പോൾ അത് ചെയ്യാം. ഇപ്പോൾ നാടൻ കോഴി കുഴപ്പമില്ല. നാടൻ കോഴി എന്ന് പറഞ്ഞെങ്കിൽ മുട്ടിടാനായ കോഴിക്ക് 500 രൂപയോളം വില ഉണ്ട്. പൂവനാണെന്നുണ്ടെങ്കിലും 500-550 രൂപയൊക്കെ കിട്ടാറുണ്ട്. പിന്നെ പുറത്ത് ഞങ്ങളിവിടെ ആകുമ്പോൾ കഴിഞ്ഞാൽ പുറത്ത് കൂടെ ചെയ്യുക. രാവിലെ അയച്ചിട്ട് വൈകുന്നേരം വന്നിട്ട് കൂട്ടിൽ കയറി ചെയ്യുക. പക്ഷെ ഒരു കാര്യം എന്ന് വെച്ചാൽ കീരി, കുറുക്കന്, നായൻ്റെ ശല്യമൊക്കെ ഉണ്ട്. ചിലപ്പോൾ രാവിലെ അയച്ചു വിടുമ്പോൾ 10 ഉണ്ടെങ്കിൽ തിരിച്ച് വൈകുന്നേരം വരെ നേരത്തെ 8 ആവും. 2 കുറുക്കനും അല്ലെങ്കിൽ കീരിയൊക്കെ പിടിച്ചിട്ടുണ്ടായിരിക്കും. ബാക്കിയിലൊക്കെ കിട്ടും. 2-3 മാസം പ്രായം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തീരെ ചിലവൊന്നുമില്ല. പുറത്ത് പോകണ കാരണം പുറത്തുനിന്ന് പോയിട്ട് അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ തന്നു വന്നോളൂ. പിന്നെ നമ്മുടെ വീട്ടിലെ വേസ്റ്റ് ഒക്കെ ഇട്ട് കൊടുത്താൽ തന്നെ അത്യാവശ്യം. ഇപ്പോൾ ചുറ്റുപാടുള്ള വേസ്റ്റുകളൊക്കെ തെങ്ങിൻ്റെ ഇടയ്ക്കിലൊക്കെ കൊണ്ടിട്ടാലും അവർക്ക് തിന്നാലോ ഒക്കെ ഉണ്ടാവും. ഇപ്പോൾ ഇതിൻ്റെ ഒരു കരിങ്കോഴിയാണ് അത്. പിന്നെ ഒരു ചാത്തെന്ന് പറയും പൂവൻ കോഴിയാണ് അത് അപ്പുറത്തേക്കുന്നത്. 12ഓളം പൂവുണ്ടായിരുന്നു. അതിനൊക്കെ കൊടുത്ത് ഒഴിവാക്കി. എൻ്റെ കൂടാണ് അത്യാവശ്യം വലിയൊരു കൂട് തന്നെയാണ്. കൂടിന് പൈതി ഞാൻ കാണിച്ചിട്ടുള്ളൂ. ഒരു മുട്ടക്കോഴി അതാ, വേറെ ഒന്നും കൂടി ഉണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലൊരു നാടൻ കോഴി വളർത്ത്. പ്രത്യേകിച്ച് പരിചരണമൊന്നും വേണ്ട. ഇവിടെയാണ് നമ്മളെ പൂവൻ രാജാവ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. വെറുതെ ഒന്ന് കാണിച്ചെന്ന് മാത്രം. ഓക്കെ, ബൈ.